I gave you my heart. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു രണ്ട് വരി പാട്ട് പാടാൻ പോകണ്ടോ? അപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇന്ന് എന്ത് വീഡിയോ ആണ് കാണിക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് പാടാം. അപ്പോൾ പാടണതിന് മുന്നായിട്ട് പറയുകയാണ്, ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, നമ്മുടെ മണിയുടെ ഒരു പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. അപ്പോൾ മണിയുടെ ഒരു നാട്ടുകാരിയായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് വരിയെങ്കിലും മണിയുടെ പാട്ട് പാടിയില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പാടാൻ പോവാണ് കേട്ടോ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ട് ഞാൻ. അപ്പം ഇത്രയും ഞാൻ പാടണുള്ളൂ, പാടി നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചാലക്കുടി ചന്തയൊന്ന് കാണിക്കാമെന്നാണ് കേട്ടോ. അപ്പം നമുക്ക് ചന്തയുടെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് ഒരു പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ ചെന്നിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ ഈ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്നറിയാൻ, അങ്ങനെ നമ്മുടെ വീഡിയോ അങ്ങനെ ഇതായിട്ട് പുറത്ത് പോകുമ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറുതായിട്ടുള്ള രീതിയിലൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചാലക്കുടി ചന്ത എന്തായാലും മണിയുടെ ഒരു ഇത് കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരിക്കും, നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ചാലക്കുടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ചാലക്കുടി ടൗണാണ് കാണുന്നത്. ശരിക്കും ചാലക്കുടിയുടെ ഒരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ എടുക്കാനുള്ള അത്ര അധികം ഉണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ മാർക്കറ്റ് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വഴി മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാണ്. അവിടെ ശ്രീലക്ഷ്മി സിൽക്സ് എന്നൊരു തുണിക്കട കാണട്ടോ. അത് നമ്മുടെ മണിക്ക് ഒരു പാർട്ട്ണറായിട്ടുള്ളൊരു തുണിക്കടയാണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. ചാലക്കുടിയിലൊരു ഫേമസ് ആയിട്ടുള്ളൊരു തുണിക്കടയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ ഒരു ഈ ക്രിസ്മസൊക്കെ ആയിട്ട് ഒരുപാട് ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ ഉള്ളൊരു കടയിലേക്കാണ് ഇപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ എല്ലാത്തരം സാധനങ്ങളും കിട്ടും കേട്ടോ. പ്ലാസ്റ്റിക് ഐറ്റംസും നമ്മൾ എന്ത് തരം സാധനങ്ങളെല്ലാം കിട്ടും കേട്ടോ. ഫാൻസി ഐറ്റംസുകളും അങ്ങനെ എല്ലാത്തരം സാധനങ്ങളും ആ കടയിൽ കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതലും നമ്മൾ അവിടെ പോയിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അധികം എടുക്കാറുള്ളത്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്, ഈ ചന്തയിലുണ്ട്. അതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ക്രിസ്മസ് ആയാലും ഓണമായാലും വിഷു ആയാലും എന്തായാലും മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. എല്ലാവരും അതിനുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ടൈമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടം തൊട്ടാണ് നമ്മുടെ ചന്തയുടെ ഉൾവശം കറക്റ്റായിട്ട് തുടങ്ങുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചൊവ്വയും വെള്ളിയാഴ്ചയും ദിവസങ്ങളിലാണ്ട് ഇവിടെ കൂടുതലായിട്ട് ചന്ത ദിവസം എന്ന് പറയാം. കടകളൊക്കെ എല്ലാവരും സാധാരണ പോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാകും. പക്ഷേ അന്ന് പ്രത്യേകമായിട്ട് പച്ചക്കറി സാധനങ്ങളൊക്കെ വന്നിറങ്ങുന്ന ദിവസമാണ്, കൂടുതൽ ആൾക്കാരും തിരക്കൊക്കെ ഉള്ളൊരു ദിവസമാണ്, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലായിടത്തും തന്നെ അങ്ങനെയാണ്, ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിലാണ് ചന്ത ദിവസങ്ങളായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ചൊവ്വാഴ്ച ദിവസമാണ് കേട്ടോ ഇപ്പം ഞാൻ ഇപ്പോൾ ഈ പോയിരിക്കുന്നത്, അത് 4 മണി നേരത്താണ് കേട്ടോ. അപ്പോൾ ഒരുവിധം തിരക്കൊക്കെ രാവിലെയാണ് കൂടുതൽ തിരക്കുണ്ടാവുക, എന്നാലും ക്രിസ്മസൊക്കെ ആയതിൻ്റെ പേരിൽ ഒരുവിധം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചന്ത ദിവസം പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സാധനങ്ങൾക്കൊക്കെ ഒരുവിധം വില കുറവായിരിക്കും കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ കടയിലല്ലാതെ തന്നെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ പെട്ടിയിൽ, ഇപ്പോൾ ഉന്തുവണ്ടി പോലത്തെ പെട്ടിയൊക്കെ കണ്ടില്ലേ, അപ്പോൾ അതിലൊക്കെ വെച്ച് ഇങ്ങനെ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വില കുറവായിരിക്കും. അപ്പോൾ അവർ വിലക്കുറവ് എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് സാധനങ്ങൾ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ കടയും കാര്യങ്ങളൊക്കെ നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ചന്ത ദിവസങ്ങളിലാണ് പോയിട്ട് ഒരുപാട് സാധനങ്ങൾ എടുക്കുക. അപ്പോൾ ഹോൾസെയിൽ പോലെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ട് ഓറഞ്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെട്ടി ഇതൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അപ്പോൾ അതുപോലെ ചന്ത ദിവസങ്ങളിലാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിലും കടകളൊക്കെ ഉണ്ടാവും, പക്ഷേ ഇങ്ങനെ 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 താഴത്ത് ഇങ്ങനെ നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ വിൽക്കുന്ന ആ ഒരു ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് വിൽക്കുന്ന ആ ഒരു രീതി മാത്രമാണ് ഈ ഈ ചന്ത ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ഉണ്ടാവുക കേട്ടോ. അത് മാത്രം അല്ലാത്ത ദിവസങ്ങളിൽ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം തന്നെ കിട്ടും കേട്ടോ. തുണിക്കടകളൊക്കെ ഒരുപാട് ചന്തയുടെ ഉള്ളിലുണ്ട്. അതുപോലെ വിലക്കുറവിനുള്ള നമ്മളെ ലേഡീസിന് പറ്റിയ കുർത്തീസ്, സാരീസ്, സെറ്റുമുണ്ട്, അങ്ങനെ എല്ലാവിധ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കായ, കൊള്ളി ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ചന്ത ദിവസങ്ങളിലാണിത് ഇങ്ങനെ അപ്പോൾ വെച്ച് വിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിലക്കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ ചന്ത ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചന്തയുടെ ഒരു ഫീല് കിട്ടാനായിട്ട് ഞാൻ ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ള ശബ്ദങ്ങളൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ചന്തയിൽ പറയുന്ന ആ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നാച്ചുറലായിട്ടൊന്ന് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ചന്തയിൽ പോയൊരു ഫീല് തന്നെ അനുഭവപ്പെടും. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് ഒരുവിധമൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. പിന്നെ മത്സ്യവും മാംസവും വിൽക്കുന്നതായിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ സെപ്പറേറ്റ് ആയിട്ടാണുള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അങ്ങനെ കയറാനോ വീഡിയോ എടുക്കാനോ ഉള്ള ഒരു അനുവാദവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല, വീഡിയോ എടുത്തിട്ടുമില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. കൂടെ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് വിടാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചാലക്കുടി പുഴയൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അത് വളരെ ഫേമസാണ് ചാലക്കുടി പുഴ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ മണിച്ചേട്ടൻ ഓട്ടോറിക്ഷ ഓടിച്ചിരിക്കുന്ന ആ ഓട്ടോ സ്റ്റാൻഡ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസുകളൊക്കെ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. അപ്പോൾ നമ്മൾ നമ്മുടെ ചാലക്കുടി ചന്തയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ 2 ഫ്രഷ് ലൈമിലും 2 സാൻഡ്വിച്ചിലും വെച്ച് നിർത്തിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ.